പുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളഭച്ചാട്ടണിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതം സ്വാമിക്ക്. ശിവഭക്തനായ പന്തള രാജാവ് രാജശേഖരനും വിഷ്ണുഭക്തിയായ രാജശേഖരന്റെ ധർമ്മപത്നിയും കുട്ടികളില്ലാത്ത ദുഃഖത്താൽ നേറിപ്പുകയുകയായിരുന്നു. പന്തള മഹാരാജാവിന്റെ കാനനയാത്രക്കിടയിൽ കഴുത്തിൽ മണി ബന്ധിച്ച ഒരു ആൺകുഞ്ഞിനെ കാണാൻ ഇടവന്നു. മനുഷ്യവാസമില്ലാത്ത കാനനത്തിൽ മണികണ്ഠനെ ഉപേക്ഷിച്ചു മടങ്ങുവാൻ പന്തള രാജാവിന് തോന്നിയില്ല. പകരം ആ കുഞ്ഞിനെ പന്തളദേശത്തേക്ക് കൊണ്ടുപോകുവാനും സ്വന്തം മകനായി വളർത്തുവാനും തീരുമാനിച്ചു. താഴത്തോതിച്ചൊരു തങ്കനീലാവേരാരീരം രാരീരം രാരോ താർമകൾ തൻ കളിത്താമരപ്പൂവേരാരീരം രാരീരം രാരോ നീലവാനിന്റെ പൊന്നം വിളിക്കുഞ്ഞേ രാരീരം രാരീരം രാരോ നീരാമ്പൽ പൂവിലെ നീർമണി മുത്തി രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ. മണികണ്ഠന് 12 വയസ്സു തികഞ്ഞു. ജന്മനിയോഗം പൂർത്തീകരിക്കുവാൻ സമയമായി. മാതാവിന്റെ ഉദരരോഗമകറ്റുവാൻ കാട്ടിലേക്ക് പുലിപ്പാൽ തേടി പോകുവാൻ മണികണ്ഠനെ നിയോഗിച്ച കൊട്ടാരം വൈദ്യർക്കറിയില്ലല്ലോ മണികണ്ഠ രാജകുമാരന്റെ നിയോഗം മഹിഷീവധമായിരുന്നു എന്ന്. കൊണ്ടുവന്ന സുകുമാര കടുകുമണിയോളം പോന്ന നീയാണ് പ്രപഞ്ച ജേതാവായ മഹിഷിയുടെ മുന്നിൽ നിന്ന് ഗർജിക്കുന്നത്. നിന്നെ യമപുരിയിലേക്ക് പറഞ്ഞയക്കാൻ എനിക്കൊരു വിനാഴിക. നിന്റെ രക്തം കുടിച്ച് ഞാൻ എന്റെ ദാഹം തണുപ്പിക്കും. മഹിഷി, അക്രമം എന്റെ ആദർശമല്ല, അഹിംസ എന്റെ ദൗർബല്യവുമല്ല. ദേവന്മാരെയും മനുഷ്യരെയും സംരക്ഷിക്കാൻ ഇനി നിന്നെ നിഗ്രഹിച്ചിട്ട് തന്നെ കാര്യം. അക്രമത്തെ എതിർക്കാൻ, അനീതിയെ തുരത്താൻ, അധർമ്മത്തെ തച്ചുടയ്ക്കാൻ ഇതാ ഞാൻ മുന്നേറുകയായി. മഹിഷമേ, നിന്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു. ശാപഫലത്താൽ ഇത്രകാലവും ഞാൻ മൃഗമായി അലഞ്ഞു നടന്നു. ഒരു പൊൻപ്രഭാതം വിടരും, അന്ന് നിന്റെ ദുഃഖം തീരും, നീ ഒരു യുവകോമളന്റെ മുന്നിൽ ശാപവിമോചനം നേടി നിൽക്കും എന്ന് മഹത്വചനമുണ്ടായി. ആ പുതിയ പ്രകാശം അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നു. ഇനിയും ഈ പാതാരവിന്ദങ്ങൾ മാത്രമാണ് അടിയന് അഭയമായുള്ളത്. അവിടുന്ന് എന്നെ സ്വീകരിക്കണം. സഹോദരി, ഞാൻ നിത്യബ്രഹ്മചാരിയാണ്. ആ നിലയ്ക്ക് നിന്റെ ഇംഗിതം സാധിച്ചു തരാൻ മാർഗമില്ല. അധികം വൈകാതെ ഞാൻ എന്റെ മനുഷ്യരൂപം ഉപേക്ഷിക്കും. ശബരിമലയിൽ എന്റെ നിത്യ തപസ് ആരംഭിക്കും. ശബരിപീഠത്തിന് സമീപം എന്റെ തപസ്ഥാനത്തിനരികിലായി നിനക്കും ഞാനൊരിടം നൽകും. എന്നെ തേടി വരുന്ന ഭക്തജനങ്ങൾ നിന്നെ ദേവിയായി കരുതി ആരാധിക്കും. മാളികപ്പുറം എന്ന പേരിൽ നീയും പ്രഖ്യാതയായിത്തീരും. നീ ശൗര്യമൊടും ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീ
ജഗദീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണകീർത്തനം ഭക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി